ഹലോ ഗായ്സ്, വെൽക്കം ടു ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സ് ടു അപ്ഡേറ്റ് പീപ്പിൾ. സോ ഇന്ന് ഞാൻ വന്നിട്ടുള്ള നമ്മുടെ റിയൽമിന്റെ എക്സ് ഫിഫ്റ്റി പ്രോ ഫോണിന്റെ സ്പെസിഫിക്കേഷനും ഡീറ്റെയിൽസും എല്ലാം പറഞ്ഞിട്ടുള്ള ഇൻഡെപ്ത് വീഡിയോ ആയിട്ടാണ്. സോ ഫസ്റ്റ് ഞാൻ കുറച്ച് ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം സിംപ്ലിഫൈ ആക്കി പറയാം. ഇതൊരു ചിപ്സെന്ന് പറഞ്ഞാൽ സ്നാപ്ഡ്രാഗൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ചിപ്സെറ്റ് സീരീസിൽ വരുന്ന സ്നാപ്ഡ്രാഗൻ 865, അതായത് സ്നാപ്ഡ്രാഗൻ 865 ചിപ്സെറ്റ് ആണ് വരുന്നത്. ഏറ്റവും അധികം പെർഫോമൻസ് ഉള്ള ഏറ്റവും വലിയ വില കൂടിയ ഫ്ലാഗ്ഷിപ്സിൽ ഒക്കെ ഉള്ള സെയിം ചിപ്സെറ്റ് ആണ്. അപ്പോൾ നമുക്ക് ഡുവൽ സിമ്മില് രണ്ട് സിം ഒരേ സമയം നമുക്ക് 5G വരുന്നുണ്ട്, അതായത് 5G ഡുവൽ മോഡ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ നമ്മൾ 65 വാട്ടിന് സൂപ്പർ ഡാർട്ട് ചാർജ് കിട്ടുന്നുണ്ട്. 65 വാട്ടിന് ചാർജ് എന്ന് പറഞ്ഞാൽ ഇതിന് ഫുൾ ബാറ്ററി നിങ്ങൾക്ക് 30 മിനിറ്റ് ചാർജ് ചെയ്യാം. അതായത് ബാക്കിയെല്ലാം ഞാൻ ഡീറ്റെയിൽസ് ആയി പറയുമ്പോൾ ഒന്നുകൂടി എടുത്ത് പറയാം. അതുപോലെ 90Hz റിഫ്രഷ് റേറ്റ് വരുന്ന സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇൻ ഡിസ്പ്ലേ ഡുവൽ സെൽഫി ക്യാമറ നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ 64 MP ക്വാഡ് ക്യാം സെറ്റപ്പ് ഉണ്ട്, അതും 20x ഹൈബ്രിഡ് സൂം. കുറേ ഡീറ്റെയിൽസ് നമുക്ക് പറയേണ്ട, അപ്പോൾ എല്ലാം പറഞ്ഞിട്ടുള്ള വീഡിയോ ആണിത്. ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ റിയൽമി എക്സ് ഫിഫ്റ്റി പ്രോ എന്ന് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഐ പ്ലീസിംഗ് ആയിട്ടുള്ള ഡിസൈൻ കൊണ്ടാണ് നമ്മുടെ ഫോണിൻ്റെ നമുക്ക് ബാക്കിൽ ലഭിക്കുന്നത് ഗോറില്ല ഗ്ലാസ് 5 ആണ്. അതേപോലെ തന്നെ ഫ്രണ്ടിൽ ലഭിക്കുന്നത് ഗോറില്ല ഗ്ലാസ് 5 ആണ്. അതുപോലെ നമ്മുടെ സൈഡിൽ വരുന്ന ഫ്രെയിം എന്ന് പറഞ്ഞാൽ അലുമിനിയത്തിൻ്റെ ഫ്രെയിമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും നല്ലൊരു പ്രീമിയം ഫോണാണ്. അതായത് നമുക്ക് നമ്മുടെ കയ്യിൽ ഹോൾഡ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും, അതായത് നല്ല ക്വാളിറ്റി ബിൽഡ് ആയിട്ടുള്ളൊരു ഫോണാണെന്നുള്ളത്. അതേപോലെ നമുക്ക് ഇതിൻ്റെ സൈഡിലൊക്കെ വളരെ തിന്നായിട്ടുള്ള ബെസൽസ് ആണ്. അതേപോലെ തന്നെ ഇൻസ്ക്രീൻ ഫിംഗർ പ്രിൻ്റ് ആണ്. ഇപ്പം മാർക്കറ്റിലുള്ള ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ഫിംഗർ പ്രിൻ്റ് ആണിത്. അതായത് ഇതേ ഫിംഗർ പ്രിൻ്റ് 1+7T റിയൽമി എക്സ് ടു പ്രോയ്ക്കും മാത്രമാണ്. അതായത് ഏറ്റവും ഫാസ്റ്റസ്റ്റാണ് ഇപ്പോഴത്തെ മാർക്കറ്റത്. അതിൻ്റെ ഡിസ്പ്ലേ 6.4 inch സൂപ്പർ അമോലെഡ് 1080p റെസൊല്യൂഷനുള്ള 90Hz റിഫ്രഷ് റേറ്റുള്ള ഡിസ്പ്ലേ ആണ്. നമുക്ക് നമ്മുടെ റിഫ്രഷ് റേറ്റ് 60Hz സെറ്റ് ചെയ്യാം, 90Hz സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവൈലബിൾ ആയിട്ടുണ്ട്. അതേപോലെ നമുക്ക് 90Hz ഇപ്പോൾ എല്ലാ ഗെയിംസൊന്നും അവൈലബിൾ ആയി തുടങ്ങിയിട്ടില്ല, വളരെ കുറച്ച് ഗെയിംസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അല്ല, നമ്മുടെ 2020 സ്റ്റാൻഡേർഡ് വെച്ച് പറഞ്ഞ സമയത്ത് എല്ലാ ഫോണുകളും 90Hz വന്നുകൊണ്ടിരിക്കുകയാണ്. സോ വൈകാതെ തന്നെ അത് 90Hz എത്തും ബാക്കിയുള്ള ഫോണുകളും. അപ്പോൾ ഓൾമോസ്റ്റ് ഗെയിംസും എല്ലാം തന്നെ നമുക്ക് ഏറ്റവും സൂപ്പർ ഹൈ എൻഡ് റിഫ്രഷ് ചെയ്ത് തന്നെ പ്ലേ ചെയ്യാൻ സാധിക്കും. നമുക്ക് ഡിസ്പ്ലേയിലത്തെ ബ്രൈറ്റ്നെസ് എന്ന് പറഞ്ഞാൽ 600 nits വരെ വരുന്നുണ്ട്. നമ്മുടെ ഔട്ട്ഡോറിൽ നമുക്ക് 600 nits ഒക്കെ ആവശ്യമില്ല, അതിൽ തന്നെ നമുക്ക് ക്ലിയർ ആയിട്ട് തന്നെ സൺലൈറ്റ് ഒന്നും ഒരു തരത്തിലുള്ള പ്രശ്നമില്ലാതെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. നമ്മുടെ സ്പീക്കർ എന്ന് പറഞ്ഞാൽ താഴെ നമുക്കൊരു ബോട്ടം ഫയർ സ്പീക്കർ ഉണ്ട്. അതേപോലെ നമ്മുടെ ഇയർ പീസിൻ്റെ അവിടെ നമുക്കൊരു റേസർ തിന്നായിട്ട് വരുന്ന ഒരു ചെറിയ സ്പീക്കർ ഉണ്ട്. അപ്പോൾ നമുക്ക് ഡുവൽ സ്പീക്കർ സെറ്റപ്പാണ്. ഐ മീൻ നിങ്ങൾക്കൊന്ന് കേട്ട് നോക്കുക, മനസ്സിലാവും. സോ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാണ്ടാവും എത്രയധികം അടിപൊളിയാണ് ഇതിൻ്റെ സ്പീക്കർ എന്നുള്ള. നല്ല ബേസും നല്ല ട്രബിളും ഒക്കെ അക്യുറേറ്റും ക്ലാരിറ്റിയും ഒക്കെ ഉള്ള വോയിസ് തന്നെയാണ്. സോ ഇനി നമ്മൾ ബാറ്ററിനെ പറ്റി പറയുമ്പോൾ നമുക്ക് 4500 mAh ബാറ്ററിയാണ് ലഭിക്കുന്നത്. അതും 90Hz റിഫ്രഷ് റേറ്റിൽ നമ്മൾ ഇടുന്ന സമയത്ത് നമുക്ക് ഏകദേശം 90 മണിക്കൂറോളം സ്റ്റാൻഡ് ബൈ ടൈം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചാർജിങ്ങിനെ പറ്റി പറയാം. ഫാസ്റ്റസ്റ്റ് ചാർജിംഗ് വേണമെങ്കിൽ പറയാൻ പറ്റും. സൂപ്പർ ഡാർട്ട് ചാർജാണ് വരുന്നത്, 65 W ചാർജിംഗ് ആണ് വരുന്നത്. 4500 mAh ബാറ്ററി നമുക്ക് ഫുള്ളാക്കാൻ ഏകദേശം 30-35 മിനിറ്റുള്ള 100% ഫുള്ളാവും നമുക്ക്. ഇനി നമ്മുടെ പെർഫോമൻസ് പറ്റി പറയേണ്ട ആവശ്യമില്ല. ഐ മീൻ നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്നാപ്ഡ്രാഗൺ 865 ചിപ്സെറ്റ് ആണ് വരുന്നത്. ഐ മീൻ ഏറ്റവും പവർ കൂടിയുള്ള ഏറ്റവും പെർഫോമൻസ് ഉള്ള ഏറ്റവും വില കൂടിയ ഫോണുകളിലുള്ള ഫ്ലാഗ്ഷിപ്പ് ചിപ്സെറ്റ്. ഐ മീൻ ഇതൊരു ഫ്ലാഗ്ഷിപ്പ് ഫോൺ തന്നെയാണ്, അതിലൊരു ഡൗട്ടും തന്നെ. ഫുള്ളി ഫ്ലഡ്ജഡ് ഫ്ലാഗ്ഷിപ്പ് നമുക്ക് അക്ഷരം തെറ്റാതെ വിളിക്കാൻ കഴിയുന്ന ഫോണുകളിലൊന്ന് തന്നെയാണ് നമ്മുടെ റിയൽമി എക്സ് ഫിഫ്റ്റി പ്രോ. സോ ഇനി നമ്മുടെ ആൻഡ്രോയിഡ് ലെവലിനെ പറ്റി പറയുന്ന സമയത്ത് നമുക്ക് ഇതിൽ കിട്ടുന്ന ആൻഡ്രോയിഡ് ലെവൽ 10 ആണ്. ഐ മീൻ ഓൺ ദ ബോക്സ് ആൻഡ്രോയിഡ് ലെവൽ 10 തന്നെ കിട്ടുന്നത്. പിന്നെ നമുക്ക് റിയൽമിയുടെ ചെറിയൊരു സ്കിൻ ഉണ്ട്. ഐ മീൻ നമുക്ക് സ്കിൻ അങ്ങനെയൊന്നും ഫീൽ ചെയ്യില്ല, വളരെയധികം കംഫർട്ടായിട്ട് തന്നെയാണ് കളർ വൈസ് അത് ഹാൻഡിൽ ചെയ്യണത്. സോ നമ്മുടെ റിയൽമി എക്സ് ഫിഫ്റ്റി പ്രോ വരുന്നത് വളരെയധികം സ്റ്റാൻഡേർഡ് ഉള്ള ക്വാഡ് ക്യാം സെറ്റപ്പ് കൊണ്ടാണ്. 64 MP ഒരു മെയിൻ ക്യാമറ, അതായത് ക്വാഡ് ബയോ ഫിൽറ്റർ ഉണ്ട്, f/1.8 അപ്രേച്ചർ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ 12 MP ഒരു ടെലിഫോട്ടോ ക്യാമറ, 8 MP അൾട്രാ വൈഡ് ക്യാമറ, പിന്നെ 2 MP ഒരു ഡെപ്ത് ക്യാമറ. നമ്മുടെ പോർട്രേറ്റ് ഒക്കെ എടുക്കുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ട് ബ്ലർ DSLR പോലെ നൽകേണ്ടതാണ് ഡെപ്ത് ക്യാമറ. സോ നമ്മുടെ മെയിൻ ക്യാമറ ഡിഫോൾട്ടായിട്ട് 16 MP കിടക്കുക. നിങ്ങൾക്ക് ഷോർട്സ് ഒക്കെ എടുക്കുമ്പോൾ കാണാൻ പറ്റും. ഐ മീൻ വളരെയധികം അക്യുറേറ്റ് ആണ്, വൈഡ് ഡൈനാമിക് റേഞ്ച് ഉണ്ട്, അതേപോലെ തന്നെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ പക്കയായിട്ട് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ നമുക്ക് ഇനി മെയിൻ ക്യാമറ തന്നെ നമ്മളൊരു നാച്ചുറും ബിൽഡിങ്സും ഒക്കെ പാടത്തുള്ള ഷോർട്സ് ആണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്നും തന്നെ വാഷ്ഡ് ഔട്ട് അല്ല, കളേഴ്സൊക്കെ പ്രിറ്റി അക്യുറേറ്റ് ആണ്. അതേപോലെ തന്നെ നല്ല ഡൈനാമിക് റേഞ്ച് നമുക്ക് കാണുന്നുണ്ട്. ഇനി നമ്മുടെ മെയിൻ AI കളർ മോഡൽ നമ്മൾ ഓണാക്കി നമുക്ക് സ്നാപ്ഡ്രാഗൺ 865 കിട്ടുന്നതുകൊണ്ട് തന്നെ AI മോഡൽ എടുക്കുന്ന സമയത്ത് കളർ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് തന്നെ അക്യുറേറ്റ് ആയിട്ടാണ് കിട്ടുന്നത്. ഒന്നും വാഷ്ഡ് ഔട്ട് അല്ല, ഒന്നും ഓവർ എക്സ്പോഷേർഡ് അല്ല. ഐ മീൻ നല്ല കോൺട്രാസ്റ്റ് ലഭിക്കുന്നുണ്ട്. നമ്മുടെ 64 MP മെയിൻ ഷോട്ട് മെയിൻ ക്യാമറ വെച്ചിട്ട് നമ്മൾ ഷോർട്സ് എടുക്കുകയാണെങ്കിൽ കുറച്ച് ടൈം എടുക്കുമ്പോൾ ഷോർട്സ് എടുക്കാം, ബട്ട് എല്ലാ ഡീറ്റെയിൽസും ഒന്നും കൂടിയും അധികം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതിൽ നമുക്കൊരു അൾട്രാ വൈഡ് ക്യാമറ കിട്ടുന്നുണ്ട്, അതായത് 8 MP പിക്സൊക്കെ എടുക്കുന്ന സമയത്ത് വളരെയധികം നോയ്സ് ഒന്നും ഇല്ലാതെ
നല്ല കോൺട്രാക്ഷൻഡ് ആയിട്ട് നല്ല കളർ അക്യുറേറ്റ് ആയിട്ടുള്ള ഫോട്ടോസാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി ഓട്ടോ ഫോക്കസുള്ള നമുക്കൊരു മാക്രോ ക്യാമറ കിട്ടുന്നുണ്ട്. ഐ മീൻ വളരെയധികം ഡീറ്റെയിലും എല്ലാം തന്നെ കിട്ടിക്കണം, നല്ലൊരു മാക്രോ ക്യാമറ തന്നെയാണ്. ഐ മീൻ കംപ്ലയിൻസ് ഒന്നും തന്നെ ഇല്ല. ഇനി നമ്മൾ ടെലിഫോട്ടോ ക്യാമറ യൂസ് ചെയ്യുന്ന സമയത്തും പിക്കൊന്നും ഒട്ടും തന്നെ പിക്സലേറ്റഡ് അല്ല, നല്ല ഹൈ ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന ഹൈലി ഡീറ്റെയിൽഡ് പിക്സ് തന്നെയാണ് നമുക്ക് ടെലിഫോട്ടോ ക്യാമറയിൽ ലഭിക്കുന്നത്. നമ്മുടെ നൈറ്റ് മോഡ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ലോ ലൈറ്റിൽ, നമുക്ക് ലോ ലൈറ്റിൽ ആദ്യം മോഡ് ഇടാതെ എടുക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റിയുള്ള പിക്ചർ, അധികം നോയ്സും ഒന്നും തന്നെ ഇല്ല. അതേസമയം നമ്മൾ നൈറ്റ് മോഡ് കഴിഞ്ഞാൽ ഒന്നും തന്നെ കൂടും. അതായത് ഇപ്പോൾ നൈറ്റ് സ്കേപ്പ് മോഡ് ഓൺ ആക്കിയിട്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നൈറ്റ് സ്കേപ്പ് മോഡ് ആണെങ്കിൽ സമയത്ത് പെർഫോമൻസ് വേറെ ലെവലാണ്. ഐ മീൻ പിക്സൊക്കെ ഹൈലി ക്ലാരിറ്റി ആണ്, അതേപോലെ തന്നെ ഹൈലി ഡീറ്റെയിൽഡ് ആണ്, നല്ല കളർ അക്യുറസി ഉണ്ട്. ഐ മീൻ ഒരു തരത്തിലുള്ള പ്രശ്നമൊന്നുമില്ല. ഐ മീൻ ഇങ്ങനത്തെ ഒരു പ്രോസസ്സറും ഇത്ര നല്ലൊരു ക്യാമറ സെറ്റപ്പ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ലോ ലൈറ്റിൽ നല്ലൊരു ഫീലിംഗ് കിട്ടും. ട്രൈപോഡൊക്കെ വെച്ച് എടുക്കണമെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഫോട്ടോ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അതേപോലെ നമ്മൾ ലോ ലൈറ്റിൽ നമ്മൾ ടെലിഫോട്ടോ ക്യാമറ എടുക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നൈറ്റ് സ്കേപ്പിൽ ഇട്ടാൽ നമുക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഫോട്ടോസാണ് കിട്ടുന്നത്. സോ നമ്മൾ നമ്മുടെ വീഡിയോ പെർഫോമൻസിനെ പറ്റി പറയുമ്പോൾ നമുക്ക് 4K 30 FPS ലഭിക്കുന്നുണ്ട്. അത് നമ്മുടെ മെയിൻ ക്യാമറയിൽ. ഐ മീൻ നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള വീഡിയോസ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നല്ല ഡൈനാമിക് റേഞ്ച് ഉണ്ട്, നല്ല കളർ കറക്ഷൻ ഉണ്ട്, ഹൈലി ഡീറ്റെയിൽഡ് ആണ്. ഐ മീൻ നിങ്ങൾക്ക് ഓരോ ഡീറ്റെയിൽസ് എടുത്ത് കാണാൻ പറ്റുന്ന രീതിയിലുള്ള വീഡിയോസാണ്. നമ്മൾ 1080p നമ്മൾ മെയിൻ ക്യാമറയിൽ 30 FPS എടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല ഹൈ ക്വാളിറ്റി തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ഇനി വീഡിയോസൊക്കെ നല്ല പെർഫെക്റ്റ് തന്നെയാണ് ഈ ഫോണിൽ എടുക്കുന്ന സമയത്ത്. അതുപോലെ നമുക്ക് നല്ല ഇമേജ് സ്റ്റെബിലൈസേഷൻ കിട്ടുന്നുണ്ട്, ഷേക്കുകളൊന്നും തന്നെ വലുതായി പോകുന്നില്ല. അതേപോലെ നമുക്ക് ഇതിൽ ടെലിഫോട്ടോ ക്യാമറ കിട്ടുമെന്ന്, ടെലിഫോട്ടോ ക്യാമറത്തെ വീഡിയോഗ്രാഫിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഐ മീൻ ഒരു തരത്തിലുള്ള കംപ്ലയിൻറ്റും പറയാൻ പറ്റുന്നില്ല. ഐ മീൻ എല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഐ മീൻ സോ ഇനി ഫ്രണ്ട് ക്യാമറയെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ ലഭിക്കുന്നത് 32 MP മെയിൻ ക്യാമറയും 8 MP അൾട്ര വൈഡ് ക്യാമറ ആയിരിക്കും. ഇനി സെൽഫി ഷോട്ട്സ് എല്ലാം വേറെ ലെവലായിരിക്കും. ഫ്രണ്ട്സ് നിങ്ങൾക്ക് മനസ്സിലുണ്ടാവും എത്രയധികം അടിപൊളിയായിട്ടുള്ള ഫോണാണ് നമ്മുടെ റിയൽമി X50 Pro എന്നുള്ളത്. സോ ഇതിപ്പോൾ നമ്മുടെ ഇമേജ് മൊബൈൽസ് കമ്പ്യൂട്ടേഴ്സ് ഷോറൂമിൽ എല്ലാം തന്നെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു പ്രൈസിൽ അടിപൊളി ഡിസ്പ്ലേ, അടിപൊളി സ്പീക്കർ, അതേപോലെ തന്നെ ഒരു 1 ലക്ഷം സ്ക്രീൻ സൈസ്, അതേപോലെ തന്നെ അതിൻ്റെ റിഫ്രഷ് റേറ്റ്, അതേപോലെ സ്നാപ്ഡ്രാഗൺ 8 ചിപ്സെറ്റ് എല്ലാം തന്നെ, അതും പോകാൻ തന്നെ 65 W ഫാസ്റ്റ് ചാർജ്, എല്ലാം തന്നെ ഒരു അടിപൊളി ഫോണാണ്. സോ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യുന്ന നമ്മുടെ എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ തരണമെന്ന് കമൻറ്റ് ചെയ്യുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.